വന്ദേഭാരത് എക്സ്പ്രസിൽ സ്പീക്കർ എ എൻ ഷംസീറിന്റെ സുഹൃത്തിന്റെ അനധികൃത യാത്ര ചോദ്യം ചെയ്യാൻ ടിക്കറ്റ് എക്സാമിനർക്കെതിരെ അച്ചടക്ക നടപടി. ഷംസീർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചീഫ് ടിടിഇ ജി എസ് പത്മകുമാറിനെ വന്ദേഭാരതിലെ ജോലിയിൽ നിന്ന് തന്നെ ഒഴിവാക്കി. സാർ, ഇത് പിന്നിൽ നിന്നുള്ള കുത്തായി പോയി സാർ. സത്യസന്ധമായി ജോലി ചെയ്ത ഉദ്യോഗസ്ഥനെതിരെയുള്ള നടപടി അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി യൂണിയനുകൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. സംഭവം നടക്കുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച കുടുംബത്തോടൊപ്പം വന്ദേഭാരതിന്റെ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു സ്പീക്കർ എ എൻ ഷംസീർ. ഷംസീറിനൊപ്പം ഗണേഷ് എന്ന സുഹൃത്തും കൂടെ ഉണ്ടായിരുന്നു. ചെയർകാർ ടിക്കറ്റ് മാത്രമാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. തൃശൂരെത്തിയപ്പോൾ ചീഫ് ടിടിഇ ജി എസ് പത്മകുമാർ ഗണേഷിനോട് ചെയർകാറിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഗണേഷ് തയ്യാറായില്ല. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? നീ മിണ്ടരുത്. അങ്ങനെയെങ്കിൽ ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അതിനും വഴങ്ങിയില്ല. ഇതുപോലുള്ള ആളുകളാ സാറെ തീവണ്ടിക്ക് കള്ളവണ്ടി എന്നുള്ള ചിന്തപ്പേരുണ്ടാക്കുന്നത്. തുടർന്ന് എത്രയും വേഗം മാറണമെന്നാവശ്യപ്പെട്ട് ടിടിഇ മടങ്ങി. എന്തൊരു സംഘപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച് ഇടക്കിടക്ക് വരണേ. ട്രെയിൻ കോട്ടയത്ത് എത്തിയതോടെ ടിടിഇയും ഗണേഷും തമ്മിൽ വീണ്ടും തർക്കമായി. പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്? ടിക്കറ്റ് ഇല്ലെങ്കിൽ 6 മാസം തടവാ. യാത്ര അവസാനിച്ചതിന് പിന്നാലെ സ്പീക്കർ റെയിൽവേ ഡിവിഷൻ മാനേജർക്ക് പരാതി നൽകുകയായിരുന്നു. അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ള ഒരു തൊട്ടിക്കൂട്ടുകാരൻ, പിന്നെ ഒരു തോൽവി അയൽക്കാരൻ. തന്നോട് മോശമായി പെരുമാറിയെന്നായിരുന്നു പരാതി. വിശ്വസിക്കാൻ പറ്റിയ തെളിവുകളുണ്ടോ? തെളിവുണ്ട്. എവിടെ? തുടർന്ന് ടിടിഇ പത്മകുമാറിനെ വന്ദേഭാരത് എക്സ്പ്രസിലെ ജോലിയിൽ നിന്നും അധികൃതർ ഒഴിവാക്കി. ഞാൻ ധന്യനായി. സത്യസന്ധമായി ജോലി ചെയ്തതിന് ഉദ്യോഗസ്ഥന ശിക്ഷ നടപടി അംഗീകരിക്കില്ലെന്ന് കാട്ടി എസ് ആർ എം യു തിരുവനന്തപുരം ഡിവിഷൻ മാനേജർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. സ്പീക്കറാണെന്ന് അറിയിച്ചിട്ടും പദവിയോട് ടിടിഇ ബഹുമാനം കാട്ടിയില്ലെന്നും സ്പീക്കർക്കെതിരെ മോശം പദപ്രയോഗം നടത്തിയതുകൊണ്ടാണ് പരാതി നൽകിയതെന്നുമാണ് വിശദീകരണം.